ഹലോ, ഹായ് ഡിയർ. സോണിയാസ് വേൾഡിൻ്റെ മറ്റൊരു എപ്പിസോഡ് സ്വാഗതം. നമുക്ക് കുക്കിംഗ് വീഡിയോ ആണ്. ഈ ചിക്കൻ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഇതൊരു കുക്കിംഗ് വീഡിയോ ആയിരിക്കുമെന്ന്. അപ്പം ഇന്ന് ബിഗിനേഴ്സിന് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു ചിക്കൻ കറി റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ചിക്കൻ ഞാൻ കഴുകി വാരി വെച്ചിട്ടുണ്ട്. അതിൽ ഏകദേശം 2 കിലോ വരും. ഇനി ആവശ്യമുള്ളത് സവോള. ഒരു 3 വലിയ സവോളയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞു വെക്കുക. അതുകൂടാതെ വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റാക്കി ഞാൻ അരച്ച് വെച്ചതുകൊണ്ട് എനിക്ക് കറിവേപ്പില ഇല്ല കേട്ടോ. അല്ലെങ്കിൽ കറിവേപ്പില കൂടെ യൂസ് ചെയ്യാറ്, നിങ്ങളുടെ കയ്യിൽ കിട്ടുമെങ്കിൽ അത് യൂസ് ചെയ്യുക. ഞാൻ ഗ്യാസ് കത്തിച്ച് ഒരു ചീനച്ചട്ടി വെച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടാക്കി കഴിയുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതെ, പാൻ ചൂടായി വന്നു എണ്ണ. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലാണോ ഉള്ളത് അത് യൂസ് ചെയ്യുക. അപ്പോൾ ഞാൻ എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ കടുക് ഇട്ട് കൊടുത്ത്, കടുക് ഞാൻ ഒരു 1/2 സ്പൂൺ കടുകാണ് ഇട്ട് കൊടുത്തത്. അതുപോലെ എണ്ണ ഞാൻ 2 ടേബിൾ സ്പൂൺ ആട്ടോ ഒഴിച്ച്. ഈ കടുകും എണ്ണയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കൂട്ടത്തിൽ ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റുവാണെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ സഹായിക്കും. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സവാളയൊക്കെ അരിയുമ്പോൾ ചെറുതായിട്ട്, വളരെ നൈസായിട്ട് അരിയാണെങ്കിൽ ഒന്നുകൂടെ പെട്ടെന്ന് വഴുന്ന് കിട്ടാൻ എളുപ്പമായിരിക്കും. അപ്പോൾ സവാള ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ചാണ് വഴറ്റുന്നത്. അപ്പോൾ പെട്ടെന്ന് വഴുന്ന് കിട്ടും ഉപ്പിട്ട് കൊടുക്കുമ്പോൾ. അതെ, അപ്പോൾ ഞാൻ അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് അടച്ച് വെച്ചിരുന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലാണ് അടി പിടിക്കാതിരിക്കുള്ളൂ. അപ്പം ഞാൻ പാത്രം കാണുമ്പോൾ വിചാരിക്കും അടി പിടിച്ചായിട്ട്, ആ പാത്രത്തിൻ്റെയാണ് അത്. അതിനുശേഷം ഞാനൊരു 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് വീണ്ടും മൂടി വെച്ച് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. മൂടി വെച്ച് വഴറ്റുമ്പോൾ ഇടയ്ക്ക് ഒരു 10 മിനിറ്റ് കൂടുമ്പോൾ മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ല. ഇതുകൂട്ട് ചീനച്ചട്ടികളൊക്കെ ആകുമ്പോൾ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഞാൻ തീ കുറച്ച് വെച്ചതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ആദ്യമേ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരിയാണ്. ഞാൻ ഇവിടെ കാശ്മീരി മുളകുപൊടി 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. കളറ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കാശ്മീരിയുടെ അളവ് കൂട്ടാവുന്നതാണ്. അപ്പം നമ്മുടെ എരിവുള്ള മുളകുപൊടി കുറയ്ക്കാം. പിന്നെ ഞാൻ പച്ചമുളക് ഇവിടെ ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ എരിവുള്ളത് കൂടുതൽ ചേർക്കാമെന്ന് വിചാരിക്കുന്നത്. അതിനുശേഷം ഞാനൊരു 1/2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ വന്നില്ല, അപ്പം നിങ്ങൾ ചേർക്കുമ്പോൾ ചേർക്കണം. അതിനുശേഷം ഞാൻ മഞ്ഞപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്ന കാശ്മീരിയും എരിവുള്ള മുളക് പൊടിയും മഞ്ഞപ്പൊടിയുമാണ്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ഞാനിത് ഓരോ പൊടികളും ഇട്ടതിന് ശേഷം മിക്സ് ചെയ്യാം, കാരണം എൻ്റെ പാത്രം ചെറുതായിട്ടൊന്ന് ഇതാവുന്നുണ്ട്, അടി പിടിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഫ്രൈ പാൻ നല്ലതാണെങ്കിൽ. അതിനുശേഷം നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. എപ്പോഴും ഓർക്കുക, പൊടികൾ ചേർക്കുമ്പോൾ നന്നായിട്ട് കുറച്ച് വെച്ച് വേണം, തീ കുറച്ച് വെച്ച് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ പൊടികളെല്ലാം മൂത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. ചിക്കൻ കുറച്ചിരിച്ചിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്യണം. പൊടിയും സവോളയും ചിക്കനൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ ഉപ്പ്, നമ്മൾ സവോളയ്ക്ക് വേണ്ടി മാത്രമുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ ചിക്കനും കൂടെ ആവശ്യമായിട്ട് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. അപ്പം ഓൾറെഡി ചിക്കനിൽ നമ്മൾ എത്ര വെള്ളം തോരാൻ വെച്ചാലും അതിൻ്റെ അകത്ത് വെള്ളം ഉണ്ടാവും. ആ വെള്ളം ഇറങ്ങി ആ വെള്ളത്തിലിരുന്ന് വേണം വേവാനായിട്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് ഒന്ന് വേവിക്കും. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കാം. അപ്പം ഞാൻ മൂടി തുറന്ന് നോക്കിയപ്പോൾ ഒരു 5-6 മിനിറ്റ് ആട്ടാ ഞാൻ മൂടി വെച്ച് വേവിച്ചത്. ആ ഒരു 6 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് ആ ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ വെള്ളത്തിലിരുന്ന് നമ്മുടെ ചിക്കൻ വെന്ത് കിട്ടിക്കോളും. വേറെ സെപ്പറേറ്റ് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇനിയും ഒരു 10 മിനിറ്റോളം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പം ഞാനൊരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ തുറന്ന് നോക്കിയപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ ഒരു വെള്ളത്തിലിരുന്നാണ് വെന്തേക്കുന്നത്. വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഗ്രേവി ഒന്നും വേണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് സ്റ്റോപ്പാക്കാം. അല്ല, നിങ്ങൾക്ക് ചാറൊക്കെ വേണമെങ്കിൽ. ഞാനിന്നിവിടെ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ പശുമ്പാലാണ്. പശുമ്പാൽ ചേർത്തുള്ള ചിക്കൻ കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനൊരു 1 കപ്പ് പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഫസ്റ്റ്. ഇനി നിങ്ങൾക്ക് ഗ്രേവി വേണ്ട, ഇങ്ങനെ ഡ്രൈ ആയിട്ട് മതിയെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ആദ്യം വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. ഈ പാലിൻ്റെ ഈ ഒരു ഭാഗം ഒഴിവാക്കാം. അപ്പം ഞാൻ 1 കപ്പ് ചേർത്ത് കൊടുത്ത് ഇളക്കിയപ്പം എനിക്ക് ഞങ്ങൾക്ക് ഇനി കണ്ടിന്യൂസ് 3-4 ദിവസം നൈറ്റൊക്കെയാണ് വരാൻ പോണത്. അപ്പം അതിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുന്ന കറിയാണ്.
മൂന്നാല് ദിവസത്തേക്ക് ഇത് ഓടും. ഞങ്ങൾ രണ്ടുപേരാണല്ലോ ഉള്ളത്, അതുകൊണ്ട് രണ്ട് മൂന്നാല് ദിവസത്തേക്ക് ഇത് ഓടും. അപ്പോൾ കുറച്ചും കൂടെ ഗ്രേവി വേണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഒരു അര കപ്പ്, അപ്പോൾ മൊത്തം 1.5 കപ്പ് പാലാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾ യൂസ് ചെയ്യുമ്പം നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണം എന്നനുസരിച്ച് പാലിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ 1.5 കപ്പ്, മൊത്തത്തിൽ 1.5 കപ്പ് എടുത്ത് പാല് യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് ഇച്ചിരി ചാർക്ക് വേണം. ഇപ്പോൾ ഈ ഒരു കറി ചോറിൻ്റെ കൂട്ടത്തിൽ മാത്രമല്ല, അപ്പോൾ ചപ്പാത്തി ഇതിൻ്റെ ഒക്കെ കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു റെസിപ്പി ഞങ്ങൾക്ക് പറഞ്ഞത് ഞങ്ങളുടെ വീട്ടിലെ ആര്യ ചേച്ചിയാണ് കേട്ടോ. ചേച്ചിയാണ് ഫസ്റ്റ് ഇത് ഉണ്ടാക്കി കാണിച്ചത്. അങ്ങനെയാണ് ഞങ്ങൾ ട്രൈ ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ ആവശ്യത്തിന് ചാറൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി ഒരുപാട് കുക്കിംഗ് ഒന്നുമില്ല, കാരണം ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി പാല് കിടന്ന് ഓൾറെഡി ചിക്കനൊക്കെ വെന്തല്ലോ. ഞാൻ ഇനി ലാസ്റ്റാണ് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉപ്പൊക്കെ നോക്കുന്നുണ്ട്, ഇങ്ങനെ പൊടികളുടെ എന്തെങ്കിലും കുറവുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. അപ്പം ഉപ്പും പൊടികളും ഒക്കെ പാകമാണ്. ഇനി ഗരം മസാല മാത്രം ലാസ്റ്റ് ഒന്ന് തൂക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് ചേർത്ത പൊടികൾ എന്തെങ്കിലും കുറവ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ഒരു സോസ് പാനോ അല്ലെങ്കിൽ ഒരു പാനെടുത്തതിന് ശേഷം പൊടിയിട്ട് നമുക്ക് എന്തോരം പൊടിയാണോ വേണ്ടത് അത് ഒന്ന് പച്ചമണം മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു ഗരം മസാലയോ അല്ല ഗരം മസാലയല്ല നമ്മുടെ മല്ലിപ്പൊടിയോ ചിക്കൻ മസാല എന്തെങ്കിലും കുറവ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഫ്രൈ പാനിലിട്ട് പച്ചമണം ഒന്ന് മാറ്റിയതിന് ശേഷം ഈ ചിക്കനിലോട്ട് ഇട്ട് കൊടുത്താൽ അത് ഓക്കെ ആയി പൊക്കോളും. ഞാൻ ഗരം മസാല സ്മെല്ല് എനിക്ക് ലാസ്റ്റ് കിട്ടുന്നതാണ് ഇഷ്ടം. ആദ്യമേ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ സ്മെല്ലങ്ങ് പോകുമെന്ന് തോന്നാറുണ്ട്. അപ്പം ഞാനൊരു 1/2 ടേബിൾ സ്പൂൺ ആണ് ഗരം മസാല എടുക്കുന്നുള്ളൂ. അതിനുശേഷം ഞാനങ്ങ് മിക്സ് ചെയ്തിട്ട് തീ ഓഫാക്കുവാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ ചിക്കൻ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം. ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഈ ചിക്കൻ കറി ട്രൈ ചെയ്ത് നോക്കുന്നതിന് ശേഷം കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ടിറ്റ ബൈ ബൈ, സീ യു.